ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ മേക്കപ്പ് മലയാളം. എൻ്റെ പേര് അജി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റിവ്യൂ വീഡിയോ ആണ്. ഞാനൊരു തയ്യൽ മെഷീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ആ തയ്യൽ മെഷീൻ ഉപയോഗിച്ചിട്ട് എനിക്ക് ഒരുപാട് ഡ്രസ്സസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ സാധിച്ചു. കൂടുതലും ഞാൻ ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ടോപ്പ് തയ്ക്കുമ്പോഴത്തേനും പല വെറൈറ്റിയിലും പല മോഡലിലും പിന്നെ ഒരുപാട് ഡിസൈൻസൊക്കെ കൊടുത്തിട്ട് ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ തയ്ക്കുന്ന ഡ്രസ്സും ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോഴും തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതലും ഞാൻ ടോപ്പാണ് തയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ടോപ്പൊക്കെ തയ്ക്കുന്നത് യൂട്യൂബ് ചാനൽസൊക്കെ നോക്കിയിട്ടാണ്. ഒരു യൂട്യൂബ് ചാനൽ മാത്രമല്ല കേട്ടോ, ഞാൻ ഒരുപാട് യൂട്യൂബ് ചാനൽസൊക്കെ നോക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. കാരണം നമുക്കറിയാം പല ഡിസൈൻ ഒക്കെ ഉള്ള ടോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെടുന്ന ഡിസൈനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ആ ഡിസൈനൊക്കെ നോക്കിയിട്ടൊക്കെ തന്നെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ടാണ് ഞാൻ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. അപ്പം ടോപ്പൊക്കെ ഞാനിപ്പോൾ അങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പല വെറൈറ്റിയിലുള്ള ഡ്രസ്സസൊക്കെ എനിക്ക് തയ്ക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ റിവ്യൂ വീഡിയോ ആണ്. അപ്പം ഞാൻ വാങ്ങിച്ചിരിക്കുന്ന തയ്യൽ മെഷീൻ എന്ന് പറയുന്നത് സിംഗാൻ്റെ തയ്യൽ മെഷീനാണ്. 1049 ആണ് അതിൻ്റെ ആ ഒരു തയ്യൽ മെഷീൻ്റെ കോഡെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിപ്പിക്കാതെ തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടുള്ള കാണുന്നത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു കുഞ്ഞ് ബെല്ലൈക്കൺ തൊട്ടടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരികയും അത് ആ സമയത്ത് നിങ്ങൾക്ക് കാണാനും സാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഒട്ടും തയ്യലൊന്നും അറിയാൻ വയ്യാത്ത ആൾക്കാർക്കാണെങ്കിൽ കൂടി നമുക്ക് യൂട്യൂബ് ചാനൽസൊക്കെ നോക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. കാരണം നമുക്കറിയാം ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് ടോപ്പാണെങ്കിലും എന്ത് ഡ്രസ്സാണെങ്കിലും നമുക്ക് ഒരുപാട് ക്യാഷ് നമുക്ക് ചിലവാക്കേണ്ടി വരുന്നുണ്ട്. അപ്പം നമുക്ക് അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പിന്നെ നമ്മളുടെ സ്വന്തം ഡിസൈനിലൊക്കെ നമുക്ക് ചില ഡ്രസ്സൊക്കെ കാണുമ്പോഴത്തേനും നമുക്ക് ആ ഒരു ഡിസൈനുള്ള ഡ്രസ്സ് ഇട്ടാൽ കൊള്ളാമെന്നൊക്കെ ആഗ്രഹം വരില്ല. അപ്പോൾ നമുക്ക് ഡിസൈനൊക്കെ ചെയ്യാൻ കഴിവുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഡിസൈനൊക്കെ ചെയ്തിട്ട് നമുക്ക് ആ ടോപ്പൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെന്താ പറയുക, നമുക്ക് ഈ ഒരു തയ്യൽ മെഷീൻ നമ്മൾ ആദ്യമായിട്ടൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് അതുമായിട്ട് യൂസ്ഡ് ആവുന്നിടം വരെ നമുക്ക് കുറച്ച് തയ്ക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് പ്രോബ്ലംസൊക്കെ വരാറുണ്ട്. അതായത് നൂല് കുരുങ്ങുക, പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊക്കെ അത് ഇപ്പം നമ്മൾ റൗണ്ട് നെക്കൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ ആ റൗണ്ട് ഷേപ്പിൽ നമുക്ക് വരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആദ്യം നമുക്ക് വരാറുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ തുണികളൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം നമ്മളൊരു എക്സ്പേർട്ടായി അല്ലെങ്കിൽ നമുക്കൊരു തെറ്റ് കൂടാതെ നമുക്ക് തയ്ക്കാൻ പറ്റും എന്ന് തോന്നുമ്പോഴത്തേനും നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയ മെറ്റീരിയൽസൊക്കെ വാങ്ങിച്ചിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈനൊക്കെ ചെയ്തിട്ട് നമുക്ക് ടോപ്പൊക്കെ തയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ തയ്യൽ മെഷീൻ. സിംഗർ പ്രോമീസിൻ്റെ തയ്യൽ മെഷീനാണ്. അപ്പം ഈ തയ്യൽ മെഷീനാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. വാങ്ങിച്ചിട്ടിപ്പം ഒരു മാസത്തോളം അല്ലെങ്കിൽ 1.5 മാസത്തോളം ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പേര് ഫാഷൻ മേക്കർ. കോഡ് 1409 ആണ്. സോറി, ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ 1049 എന്നാണ് പറഞ്ഞത്. പക്ഷേ ശരിക്കും ഇതിൻ്റെ കോഡ് 1409 എന്നാണ്. അപ്പോൾ ഈ ഒരു തയ്യൽ മെഷീനാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി തയ്യൽ മെഷീനാണ്. ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് നല്ല ഒരിതായിട്ടാണ് തോന്നിയിരിക്കുന്നത്. ഇനി നമുക്കിതെങ്ങനെയാണ് കറണ്ടുമായിട്ട് കണക്ഷൻ കൊടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഈ ഒരു 3 പിൻ പോലെ കാണുന്നുണ്ട്. ഇവിടെ വേണം നമ്മൾ പ്ലഗിൻ്റെ ഒരു വയർ കുത്തി കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് കണക്ഷൻ എങ്ങനെ കൊടുക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ 3 പിന്നിൻ്റേതാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് സൈഡ് വെച്ചിട്ട് വേണം നമ്മൾ കുത്തി കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ കറണ്ടുമായിട്ട് കുത്തേണ്ട ആ ഒരു ഭാഗം, അതായത് പ്ലഗുമായിട്ട് കണക്ഷൻ ചെയ്യേണ്ടത് നമുക്ക് പ്ലഗ് എവിടെയാണ്, അത് നമ്മുടെ തയ്യൽ മെഷീൻ നമ്മൾ ഈ ഒരു പ്ലഗ് പോയിൻറ്റ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കംഫർട്ട് നോക്കിയിട്ട് വേണം കുത്താനായിട്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ ഒരു ടേബിൾ ഇവിടെ ആയതുകൊണ്ട് എനിക്ക് പ്ലഗ് പോയിൻ്റായിട്ട് കണക്ഷൻ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാൻ ഇതുപോലൊരു എക്സ്റ്റൻഷൻ കേബിൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ അതിലാണ് എക്സ്റ്റൻഷൻ ബോർഡിലാണ് ഞാൻ കണക്ഷൻ കൊടുക്കുന്നത്. ഇനി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. കാരണം നമ്മൾ തയ്ക്കുമ്പോൾ ആ തയ്യൽ ഓൺ ആവാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫുഡ് പ്രസ്സറാണിത്. ആ ഫുഡ് പ്രസ്സർ എന്നാണ് തോന്നുന്നു ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് നമ്മൾ കാല് ഉപയോഗിച്ചുകൊണ്ട് ചവിട്ടി പിടിച്ചിട്ടാണ് നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. ഇപ്പം താഴെ വേണം നമ്മളത് വെക്കാനായിട്ട്. ഇനി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ടൈറ്റ്നെസ് കൂടുതലാണോ കുറവാണോ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നത്. 0 തൊട്ട് 3 വരെയുണ്ട്. 0 ആണെങ്കിൽ വളരെ ടൈറ്റായിട്ടായിരിക്കും സ്റ്റിച്ച് വീഴുന്നത്. 3ലേക്കൊക്കെ പോകുമ്പോഴത്തേനും ആ ഒരു സ്റ്റിച്ചിൻ്റെ ടൈറ്റ്നെസ് കുറവായിട്ട് വരും. അപ്പോൾ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഏതാണോ വേണ്ടത് അത് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നത്തെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നത് നമുക്ക് ഏത് ടൈപ്പ് ഓഫ് സ്റ്റിച്ചാണ് വേണ്ടതെന്നാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ തയ്ക്കുന്ന ഈ ഒരു സ്റ്റിച്ചായിരിക്കും നമ്മൾ സാധാരണയായിട്ട് തയ്ക്കുന്നത്. പിന്നെ നമുക്ക് എംബ്രോയ്ഡറി തയ്ക്കാൻ പറ്റും, ഏത് ലോക്ക് ഇടാൻ പറ്റും. അപ്പോൾ നമുക്ക് ഏത് ടൈപ്പ് ഓഫ്
സ്റ്റിച്ചാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്റ്റിച്ചായിരിക്കും വരുന്നത്. ഞാൻ നിങ്ങൾ തയ്ച്ച് കാണിച്ചു തരാം എങ്ങനെയാണ്. പിന്നെ ഈ ഒരു പാർട്ട് എന്ന് പറയുന്നത് റിവേഴ്സ് സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് റിവേഴ്സായിട്ട് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ ഒരു ഇത് പ്രസ് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ മതി. നമുക്ക് റിവേഴ്സായിട്ട് സ്റ്റിച്ച് വീഴുന്നതായിരിക്കും. ഇനി നമ്മൾ നോക്കാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നൂല് നമുക്ക് എങ്ങനെയാണ് ഇതിനകത്ത് ഇടുന്നതും അതുപോലെ തന്നെ നമുക്ക് ബോബിനുണ്ടല്ലോ, ബോബിനിൽ നമ്മൾ എങ്ങനെയാണ് നൂല് ചുറ്റുന്നതെന്നൊക്കെ ഉള്ളതാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പം ഞാനിവിടെ ഒരു നൂലെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ആ ഒരു നൂലിട്ട് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ആ ഒരു ബോബിൻ ഈ ഒരു ഭാഗത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നൂല് ചുറ്റാനായിട്ട്. ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് ക്യാമറ യൂസ് ചെയ്യുന്നത്. എനിക്ക് ക്യാമറയും അതുപോലെ തന്നെ ഈ ഒരു ഇതും കൂടെ രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുവന്ന് കുറച്ച് ബുദ്ധിമുട്ടുള്ള കണ്ടോ ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ നേരത്തെ ഇങ്ങോട്ടായിരിക്കും. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നൂല് ചുറ്റാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ചിങ് മോഡിലാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് നൂല് ചുറ്റാൻ വരുമ്പോൾ ഈ ഒരു അങ്ങോട്ടേക്കൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് വേണം നമ്മൾ നൂല് എന്നിട്ട് ഇതിൽ ചുറ്റിയിട്ട് വേണം നമ്മൾ ആ ഫുഡ് പ്രസ്സർ യൂസ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് നൂല് ചുറ്റി വരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം കണക്ഷൻ കൊടുത്ത് നമുക്കിനി അതെങ്ങനെയാണ് ചുറ്റി വരുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഫുഡ് പ്രസ്സർ പ്രസ് ചെയ്യാൻ പോകണം. അപ്പോഴത്തേനും ഈ ഒരു ബോബിൽ നൂല് ചുറ്റി വരുന്നതായിരിക്കും. ഉണ്ട് ഇതിപ്പോൾ ഞാൻ ഫുഡ് പ്രസ്സർ ഇതാക്കി കഴിഞ്ഞപ്പോഴത്തേനും എനിക്കിവിടെ നൂല് ചുറ്റാനായിട്ട് പറ്റുന്നുണ്ട്. നൂല് ചുറ്റിക്കഴിയുമ്പോൾ നമ്മളത് ഇങ്ങോട്ടേക്ക് ആക്കിയിട്ട് വേണം നമ്മളത് ഊരിയെടുക്കാനായിട്ട്. നമുക്കറിയാം സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് മുകളിലും താഴെയും നൂലുണ്ടാവണം, എങ്കിൽ മാത്രമേ സ്റ്റിച്ച് വീഴത്തുള്ളൂ. അപ്പോൾ താഴത്തെ നമ്മളും ബോബിൻ ഞാൻ എങ്ങനെയാണ് എവിടെ നിന്നാണ് എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും ബോബിൻ നമ്മൾ വെച്ചിരിക്കുന്നത്. അത് മാറ്റി കഴിയുമ്പോഴത്തേനും ഇങ്ങനെ ഒരു ഓപ്പണിങ് കാണും. കണ്ടോ, ഇവിടെയാണ് നമ്മൾ താഴത്തെ ബോബിൻ വെച്ചിരിക്കുന്നത്. നമ്മൾ താഴെ പതിയെ ഇങ്ങനെ ഒന്ന് ചെയ്തിട്ടതിന് ശേഷം നമുക്ക് പുറത്തേക്ക് എടുക്കാം. അപ്പം ഇവിടെ നമ്മൾ ബോബിനാണ് വെക്കുന്നത്. പിന്നെ ഇത് നമുക്ക് നൂല് തീരുന്നതനുസരിച്ചിട്ട് നമ്മൾ നൂല് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിലേക്ക് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ബോബിൻ ഇതിനകത്ത് വെച്ചിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് നമ്മൾ താഴത്തെ നൂല് സ്റ്റിച്ച് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു ഹോൾ പോലെ ഉണ്ട്. അപ്പോൾ ആ ഹോളിലേക്ക് നമ്മുടെ ഈ നീണ്ടിരിക്കുന്ന ഈ ഒരു സംഭവം അവിടെ വന്ന് വീഴുന്ന രീതിയിൽ വേണം നമ്മളത് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് അവിടെ അത് അഡ്ജസ്റ്റ് ആയിക്കോളും. പ്രസ് ചെയ്യുക. അപ്പോൾ കണ്ടോ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നൂല് മുകളിലേക്കാക്കാം. പിന്നെ നമുക്ക് മുകളിലത്തെ നൂല് എങ്ങനെ ഇടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്ക് ഇടുക. എന്നിട്ട് ഈ ഒരു റൗണ്ടിൻ്റെ ഇതിലേക്കൂടെ കടത്തിയിട്ട് അവരിങ്ങനെ 1 2 3 4 5 എന്നിട്ട് അപ്പോൾ ആ ഒരു ഡയറക്ഷനിൽ നമ്മളങ്ങ് നൂലിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ 2 ആയി 3 ആയി. ആ 3യിൽ അതിലേക്കൂടെ കൊണ്ടുവന്ന് മുകളിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം മുകളിൽ കാണുന്ന ഈ ഒരു കമ്പിയുടെ സൈഡിൽ കൂടെ കയറ്റി താഴേക്ക് കൊണ്ടുവരിക. താഴെ അപ്പോൾ നമ്മളുടെ ഇങ്ങനൊരു ഈ സംഭവത്തിൽ വേണം നമ്മൾ താഴെ നൂലിട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ താഴെ സൂചിയിലും കൂടെ നൂല് കോർക്കുക. അപ്പോഴത്തേനും നമുക്ക് മുകളിലേക്കുള്ള നൂലും റെഡിയാവും. ഇനി നമുക്കുള്ള പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് താഴത്തെ ആ നൂലും കൂടെ നമ്മൾ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്തേക്ക് കൊണ്ടുവരണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ നമ്മൾ സൂചിയിലെ നൂല് കൊടുത്തതിന് ശേഷം ആ നൂല് നമ്മൾ ഇങ്ങനെ വരച്ച് പിടിച്ചതിന് ശേഷം നമ്മളുടെ ഇപ്പോഴത്തെ സൈഡിൽ കറക്കുന്ന ഈ സംഭവം നമ്മൾ താഴേക്ക് റോൾ ചെയ്യുക. റോൾ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ആ മുകളിലത്തെ നൂല് ഈ താഴത്തെ ഈ ബോബിൻ്റെ അതിലെ കൂടെ കറങ്ങി വന്ന് താഴത്തെ നൂലിനെ മുകളിലേക്ക് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതുപോലെ നൂല് കറക്കി നമ്മൾ മുകളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മളത് മുകളിലേക്ക് ആക്കി കഴിയുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള പാകത്തിൽ 2 ത്രെഡ് നമുക്ക് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു ഓപ്പണിംഗ് ഉണ്ടല്ലോ ആ ബോക്സ് അങ്ങ് അടച്ചതിന് ശേഷം നമ്മൾ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു ഭാഗം ഇതും കൂടെ നമ്മളൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ആ ഒരു ഭാഗം നമുക്ക് റെഡി ആയിട്ട് വേണ്ടി നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങാം. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇങ്ങനൊരു വെളുത്ത ഒരു തുണി കഷ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾ നോക്കേണ്ടത് ഏത് ടൈപ്പ് സ്റ്റിച്ചിങ് ആണ് നമുക്ക് വേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ടൈറ്റ്നസ്, ഞാനിപ്പോൾ ടൈറ്റ്നസ് കുറച്ചാണ് ഇട്ടേക്കുന്നത്. പിന്നെ നമ്മുടെ നോർമൽ മോഡ്, അതായത് നമ്മൾ സാധാരണ തുണി സ്റ്റിച്ച് ചെയ്തിട്ട് ആ മോഡാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്യുവാണ് സാധാരണ നോർമൽ മോഡ്. പിന്നെ നോക്കണ്ട ഈ ഒരു സംഭവം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് താഴത്തേക്കാക്കുക. പിന്നെ സ്റ്റിച്ചിങ് കഴിയുമ്പോൾ നമ്മുടെ തുണി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഭാഗം മുകളിലേക്ക് ആക്കുമ്പോഴത്തേന് ആ പ്രസ് ഫുട്രോ ആ സംഭവം നമ്മുടെ താഴേക്കും മുകളിലേക്കും ആയിട്ട് വരും. ഇപ്പോൾ ഞാനിപ്പോൾ
തയ്ക്കാൻ പോകുന്നത് കൊണ്ട് ഞാൻ ഈ സംഭവം താഴേക്ക് ഇടുകയാണ്. എന്നിട്ട് നമ്മൾ നമ്മുടെ ഫുഡ് പ്രസ്സർ തന്നെയാണോന്ന് അറിയില്ല കേട്ടോ, നമ്മൾ കാലുപയോഗിച്ചിട്ട് നമ്മളത് പ്രസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ സ്റ്റിച്ച് വീടാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നോർമൽ സ്റ്റിച്ചാണ് ഞാൻ ചെയ്യുന്നത്. കണ്ടോ, നോർമൽ സ്റ്റിച്ച് വീഴുന്നത് നമുക്കിപ്പോൾ കാണാനായിട്ട് പറ്റും. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു സംഭവം നമ്മൾ മുകളിലേക്ക് ആക്കി കഴിയുമ്പോഴത്തേനും നമുക്ക് തുണി നമുക്ക് എടുക്കാം. എടുത്തതിന് ശേഷം സൈഡിൽ നമ്മുടെ ഇത് നൂല് കട്ട് ചെയ്യുന്ന സംഭവം ഉണ്ട് കേട്ടോ, അപ്പോൾ ഇതിൽ നമുക്ക് നൂല് കട്ട് ചെയ്യാവുന്നതാണ്. ഞാൻ വേറൊരു സ്റ്റിച്ചിങ് സ്റ്റൈലും കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഞാനൊരു സ്റ്റിച്ചിങ് സ്റ്റൈൽ മാറ്റുകയാണ്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ഇതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുവാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ ഒരു സ്റ്റിച്ചിങ്. നമുക്ക് പല രീതിയിലുള്ള സ്റ്റിച്ചിങ് മോഡുകളുണ്ട്. കണ്ടോ, നമ്മൾ ഹോസ്പിറ്റലൊക്കെ എന്താ പറയുക, നമ്മുടെ ഹാർട്ട് വേരിയേഷൻസൊക്കെ കാണിക്കാനായിട്ട് അവർ കാണിക്കുന്നത് ആ ഒരു ടൈപ്പ് ഓഫ് സ്റ്റിച്ചിങ് ആണിത്. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പല ഇതിലുള്ള ഏത് ടൈപ്പ് ഓഫ് സ്റ്റിച്ചിങ് മോഡാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ടേബിളിൽ വെച്ചിരിക്കുമ്പോൾ ഇങ്ങനൊരു ടവൽ ഇട്ടതിന് ശേഷമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കാരണം നമ്മുടെ മെഷീൻ ഒരു തരത്തിലുള്ള കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിനവർ നമുക്കൊരു കവറും കൂടെ തരും. ആ കവറും കൂടെ ഞാൻ നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കവർ. ഈ കവറിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഈ ഒരു മെഷീന് യാതൊരു തരത്തിലുള്ള പൊടിയടിക്കുകയോ അല്ലെങ്കിൽ വേറെ ഒരു ഒന്നും വരില്ല. പിന്നെ നമുക്കിത് പോർട്ടബിളാണെന്ന് പറയും. ഇതുപോലൊരു നമുക്ക് പിടിക്കാനായിട്ടൊരു പിടി അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് കൊണ്ടുപോകാം. പോർട്ടബിളാണ്. അപ്പോൾ നല്ല അടിപൊളിയൊരു തയ്യൽ മെഷീനാണിത്. ഇപ്പം നമ്മൾ സെക്കൻഡ് ഹാൻഡ് മെഷീൻസൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് ഒരുപാട് പ്രോബ്ലത്തിലേക്ക് പോകണതിന് നല്ലത് നമ്മളൊരു പുതിയൊരു തയ്യൽ മെഷീൻ തന്നെ വാങ്ങുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഈ തയ്യൽ മെഷീനെ സംബന്ധിച്ച് പറയുന്നത് പോർട്ടബിളാണ്, ടേബിൾ ടോപ്പാണ്. നമുക്കിപ്പം എവിടെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇപ്പം നമുക്കത് കൊണ്ടുപോകാവുന്നതാണ്. അതേപോലെ തന്നെ ഇത് കറണ്ടോട് വർക്ക് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും വരില്ല. അപ്പോൾ നമുക്ക് ഈസിലി നമുക്ക് തയ്ക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിത് കൊണ്ടുപോകാം. എവിടെ വേണമെങ്കിലും നമുക്കിത് വെച്ചുകൊണ്ട് നമുക്കത് വർക്ക് ചെയ്യാവുന്നതാണ്. അപ്പം എന്തുകൊണ്ടും നമുക്ക് എല്ലാവർക്കും തന്നെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു തയ്യൽ മെഷീനാണ്. അപ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്നത്തെ കാലത്ത് നമ്മൾ വാങ്ങിക്കുകയെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള തയ്യൽ മെഷീൻസൊക്കെ വാങ്ങിക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവർക്കും വേണമെന്ന് ഷെയർ ചെയ്തേക്കാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ ടാറ്റാ, ബൈ ബൈ.